മിക്കവാറും ഞാൻ ചെയ്യുന്നൊരു കേക്ക് ആണ് കേട്ടോ ഈ സർപ്രൈസായിട്ട് കൊടുക്കുന്ന കേക്കുകൾ. അത് ചിലപ്പം ഹസ്ബൻഡ് വൈഫിന് കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ വൈഫ് ഹസ്ബൻഡിന് കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ ലവേഴ്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറുന്ന ചെറിയ കേക്കുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കൊടുക്കുന്നതാവാം. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുള്ള കാര്യം എൻ്റെ ഹസ്ബൻഡ് ഇതുവരെ എനിക്ക് സർപ്രൈസ് ഇട്ട് ഒരു കേക്ക് പോലും തന്നിട്ടില്ല എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞിട്ട് 5 കൊല്ലമായി, എന്നാലും ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, ഏട്ടാ നിങ്ങൾക്ക് ഒരു കേക്കെങ്കിലും എനിക്ക് മേടിച്ച് തന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ പറയും, നീ കേക്ക് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഇതിൽ കൂടുതൽ ഞാൻ എന്ത് മേടിച്ച് തരാനാന്ന് ചോദിക്കും. പിന്നെ വേറൊരു എക്സ്ക്യൂസും കൂടെ പറയാറുണ്ട്, നിൻ്റെ ബർത്ത്ഡേയുടെ ടൈമിലൊന്നും ഞാൻ നാട്ടിലില്ലല്ലോ എന്ന്. ശരിയാണ്, ഇതുവരെ അങ്ങനെ പരസ്പരം അങ്ങനെ ഒരു ബർത്ത്ഡേ പോലും അങ്ങനെ ആഘോഷിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുമില്ല. എന്നാലും സാരമില്ല, ഇങ്ങനെയുള്ള കേക്കുകളൊക്കെ കാണുമ്പോൾ ഞാൻ അങ്ങ് ആശ്വസിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഈ കേക്കിന് ഓർഡർ തന്നത് വിഷ്ണുവായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ സെയിം അവസ്ഥയുള്ള ഹോം ബേക്കേഴ്സൊക്കെ ഉണ്ടെങ്കിൽ വേഗം കമൻറ്റ് ബോക്സിലോട്ട് വന്നോ, നമുക്ക് വേറൊരു വീഡിയോ ഇട്ട് കാണാം. ടാറ്റാ.